പറയണെന്ന് കാണണ്ടേ? ഓക്കെ, അപ്പോൾ 4 ഫങ്ഷൻസ് ആണ് വരുന്നത് ഓവനിൽ. ഫസ്റ്റ് വൺ മൈക്രോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചൂടാക്കാനോ പാചകം ചെയ്യാനൊക്കെയാണ് മൈക്രോ എന്നുള്ള ഫംഗ്ഷൻ ഉപയോഗിക്കുക. നെക്സ്റ്റ് ഗ്രില്ല് പറഞ്ഞിട്ടുള്ളതാണ്. ചിക്കൻ ആയാലും ഫിഷ് ആയാലൊക്കെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. തേർഡ് വൺ നമ്മളെ കേക്കൊക്കെ ബേക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ, കേക്കുകളൊക്കെ ഉണ്ടാക്കുക അതിന് വേണ്ടി കൺവെക്ഷൻ എന്നുള്ള മോഡ്. പിന്നെ വരുന്നത് കോമ്പി പറഞ്ഞിട്ടുള്ള മോഡാണ്. 2 കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് ഗ്രില്ലും മൈക്രോയും കൂടി ഒരേ ടൈമിൽ വെച്ചിട്ട് വർക്കിംഗ് നടത്താനും, അല്ലെങ്കിൽ കൺവെക്ഷനും മൈക്രോയും കൂടി ചെയ്യാനും. ഓക്കെ, അങ്ങനെ 4 കാര്യങ്ങൾ. ഫസ്റ്റ് വൺ ഓൾറെഡി നമ്മളെ ഓവനിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും മൈക്രോ എന്നുള്ള പ്രോഗ്രാം ആയിരിക്കും. ഡയറക്റ്റ് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ 30 സെക്കൻഡിൽ മൈക്രോ എന്നുള്ള പ്രോഗ്രാം. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാന്നുണ്ടെങ്കിൽ വീണ്ടും സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡബിൾ ഇരട്ടിയാവും. 30 ഉള്ളത് 1 മിനിറ്റ് ആവും, 1.5 മിനിറ്റ് ആവും. അങ്ങനെ നമുക്ക് കൂട്ടണമെങ്കിൽ അങ്ങനെ കൂട്ടി ചെയ്യാം. സ്റ്റോപ്പ് ചെയ്ത് എന്തെങ്കിലും ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഓക്കെ, വീണ്ടും കണ്ടിന്യൂ കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഡയറക്റ്റ് ടൈം ഓൾറെഡി ഇപ്പോൾ 4 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ വെച്ച് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ നേരം നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ 10 സെക്കൻഡ്, 1 മിനിറ്റ്, 10 മിനിറ്റ് അങ്ങനെ 3 ഇത് കൊടുത്തിട്ടുണ്ട്. 1 മിനിറ്റ് എന്നുള്ളത് നമ്മൾ 5 തവണ നിൽക്കണം, സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞത് ഡയറക്റ്റ് സ്റ്റാർട്ട് കൊടുത്താൽ 30 സെക്കൻഡ് ആയിരിക്കും ഉണ്ടാവുക. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും സ്റ്റാർട്ട് കൊടുത്താൽ ഡബിൾ ഇരട്ടി ആയിട്ട് 1 മിനിറ്റ് ആയിട്ട് അങ്ങനെ ഇതൊക്കെ മൈക്രോ ആണ്. അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ടൈം വെച്ചിട്ട് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ 1 മിനിറ്റ് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ 10 മിനിറ്റ് ആണെങ്കിൽ 10 മിനിറ്റ് ആയിട്ട് ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ മൈക്രോൻ്റെ ഫംഗ്ഷൻ പ്രോഗ്രാം ഇവിടെ ഉണ്ട്. അതായത് മൈക്രോ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ ഓൾറെഡി 900 ടെമ്പറേച്ചറിലായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൽ പറഞ്ഞ 1200 ഉണ്ടാവുമല്ലോ, 1200 1300 അത്രയും ടെമ്പറേച്ചറിൽ. ഇതിൽ 900 ആണ് വരുന്നത്. നമുക്ക് ടെമ്പറേച്ചർ കുറക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് ഇങ്ങനെ ടെമ്പറേച്ചർ കുറച്ചതിന് ശേഷം ടൈം കൊടുക്കുക, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓൾറെഡി 900 എന്നുള്ള ഇതിലായിരിക്കും ഉണ്ടാകും. ഏതാ നല്ലത്? അങ്ങനെ എന്തെങ്കിലും 900 ചെയ്താൽ മതി. അതുകൊണ്ട് നമുക്ക് ടൈമും കുറച്ച് മതി. ടെമ്പറേച്ചർ കുറയുന്നതനുസരിച്ച് ടൈം കൂട്ടേണ്ടി വരും. ഓക്കെ, അപ്പോൾ മൈക്രോൻ്റെ ഇത്രയും 3 കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ടെമ്പറേച്ചർ കുറക്കണം എന്നുണ്ടെങ്കിൽ മൈക്രോയിൽ പോയിട്ട് ടെമ്പറേച്ചർ കുറക്കുക, അതിന് ശേഷം ടൈം സെറ്റ് ചെയ്യുക, അതിൻ്റെ സ്റ്റാർട്ട് കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഓൾറെഡി ടൈം കൊടുക്കുക, സ്റ്റാർട്ട് കൊടുക്കുക 900-ലായിരിക്കും. അല്ലെങ്കിൽ ഡയറക്റ്റ് സ്റ്റാർട്ട് കൊടുക്കുക. ഓക്കെ, മൈക്രോ എന്നുള്ള പ്രോഗ്രാം ഇത്രയോട് വരുന്നത്. പിന്നെ മൈക്രോയിൽ നമ്മൾ സേഫ് ആയിട്ടുള്ള പാത്രങ്ങൾ വെക്കുക. സ്റ്റീൽ പോലത്തെ അങ്ങനത്തെ പാത്രങ്ങൾ വെക്കാൻ പറ്റില്ല. ഗ്ലാസസ്, സെറാമിക് പറഞ്ഞിട്ടുള്ള പാത്രങ്ങൾ. സ്റ്റീൽ വെക്കാൻ പറ്റൂല? ഇല്ല, ഞാൻ ഇപ്പോൾ സ്റ്റീൽ വെച്ചു. ഏത് സ്റ്റീലാ? അത് വെക്കാൻ പറ്റൂല, സ്പാർക്ക് വരും കുറച്ച്. ഗ്ലാസസ്, സെറാമിക് പറഞ്ഞിട്ടുള്ള പാത്രങ്ങൾ. സ്റ്റീൽ വെക്കാൻ പറ്റൂല കേട്ടോ. ഗ്ലാസസ്, സെറാമിക് പറഞ്ഞിട്ടുള്ള പാത്രങ്ങൾ. ഓക്കെ, മൈക്രോയിൽ വെക്കാൻ പറ്റും. നെക്സ്റ്റ് മൈക്രോയുടെ പ്രോഗ്രാം ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ ഗ്രില്ലിന്റെ ഓപ്ഷൻ ഡയറക്റ്റ് നമ്മൾ ഗ്രില്ല് കൊടുക്കുന്നു. ഇതിന്റെ ഹൈ റാക്ക് ഉണ്ടാവും. ഹൈ റാക്ക് ഈ വലിയ റാക്ക് ാണ് ഗ്രില്ല് നമ്മൾ ചെയ്യാം. ഓക്കെ, വലിയ റാക്ക് ചെയ്യുമ്പോൾ ഈ ഗ്രില്ലിന്റെ ഓപ്ഷനിൽ നമ്മൾ ഫസ്റ്റ് പുറത്തുനിന്ന് ഒരു ഹാഫ് വേവ് വേവിക്കുക, ചിക്കൻ ആയാലും ഫിഷ് ആയാലും. അതിന് ശേഷം നമ്മൾ മസാല ആക്കുക, അല്ലെങ്കിൽ മൈക്രോയിൽ ഇട്ടിട്ടൊന്ന് വേവിക്കുക ചിക്കൻ. ഓക്കെ, അതിന് ശേഷം ഗ്രില്ലിലോട്ട് മാറ്റുക. ഒരു ഹാഫ് വേവ് വെച്ചതിന് ശേഷം നമ്മൾ മസാല ആക്കിയതിന് ശേഷം ഇതിന് മുകളിൽ വെക്കുക, ഡയറക്റ്റ് കറക്റ്റ് സെൻറ്ററാക്കി വെക്കുക. അതിന് ശേഷം ഗ്രില്ല് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ടൈം സെലക്ട് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അല്ലല്ല, എല്ലാ വർക്കിങ്ങും നമ്മൾ അതിന് മുകളിൽ വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, എന്താ ഇപ്പോൾ ഇതിലുണ്ടാകുന്ന മസാലയ്ക്ക് അതിലോട്ടാണ് വീഴുക. അപ്പോൾ അതെടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് ഈ ഇതിൻ്റെ അടിയിൽ റബ്ബർ അല്ലേ? കുഴപ്പമില്ല. അല്ല, കുഴപ്പമില്ല. അത് റബ്ബറിന്റെ കോട്ടിങ്. ഇതേ അതിൽ തന്നെ ഒരു പാത്രങ്ങൾ വരുന്നുണ്ട്, കുറച്ച് കോട്ടിങ് കൂടിയിട്ടുള്ളത്. ഫൈബറിന്റെ മാതിരിക്കല്ല, പക്ഷെ ഒന്നുകൂടി ഇതായിട്ടുള്ള കട്ടി കൂടുതലായിട്ടുള്ള ഓയിൽ വെക്കാൻ പറ്റിയ കുറച്ച് പാത്രങ്ങൾ. ഇതേമാതിരി കോട്ടിങ് ഒന്നെങ്കിൽ നമ്മൾ വീട്ടിലുള്ളതാണ് ഈ പാത്രങ്ങൾ താഴെ എഴുതിയിട്ടുണ്ടാവും ഓവൻ സേഫ്. അല്ലെങ്കിൽ നിങ്ങൾ കടയിൽ പോയിട്ട് ഗ്ലാസസോ സെറാമിക്കോ പറഞ്ഞിട്ടുള്ള പാത്രങ്ങൾ മേടിക്കാം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് കേക്കൊക്കെ ബേക്ക് ചെയ്യാൻ, കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കൺവെക്ഷൻ എന്നുള്ള മോഡ്. അപ്പോൾ കൺവെക്ഷൻ എന്നുള്ള മോഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 150 എന്നാണ് വരിക. ഫസ്റ്റ് 150 കേക്കിനുള്ളതാണ്. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ ഫസ്റ്റ് പ്രീ ഹീറ്റ് ചെയ്യണം. ഈ പ്രീ ഹീറ്റ് ചെയ്യണമെങ്കിൽ 200-ലോട്ട് മാറ്റിയിട്ടാണ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാം. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കൺവെക്ഷൻ വെക്കിയ ശേഷം മോർ ലെസ് 2 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെമ്പറേച്ചർ കൂട്ടാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ ടെമ്പറേച്ചർ കൂട്ടി കൊടുക്കും. അതിന് ശേഷം നമ്മൾ പ്രീ ഹീറ്റ് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രീ ഹീറ്റോ ഫ്രീ ആയിട്ട് വെച്ച് പ്രീ ഹീറ്റ് ചെയ്യാം. അതിന് ശേഷം പ്രീ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഇതിൽ 200 കാണിക്കും. 200 കാണിച്ചു കഴിഞ്ഞാൽ ഓഫ് ആക്കുക.
ഓഫ് ആക്കിയതിന് അപ്പൊ ശേഷം അതിന്റെ ഉള്ളിൽ 200 ആയിട്ടുണ്ടാവും. ടെമ്പറേച്ചർ 200 ആയിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ആ ചെറിയ റാക്ക്, ഇതിന് മുകളിൽ നമ്മൾ കേക്കിന്റെ പാത്രം, അത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടാവും. പ്രീഹീറ്റ് ആയതിനു ശേഷം നമ്മൾ ഡോർ തുറക്കുക. അതിന് ശേഷം ഈ പാത്രം വെച്ചിട്ട് വെച്ചു കൊടുക്കുക. അപ്പോൾ ഓഫ് ആയിട്ടുണ്ടാവില്ല. അതായത് ഓഫ് ആയതിനു ശേഷം നമ്മൾ കൺവെക്ഷൻ 150 വെച്ചിട്ടാണ് കേക്ക് ബേക്ക് ചെയ്യുക. പ്രീഹീറ്റ് ചെയ്യല ബേക്ക് ചെയ്യുക 150 ഡിഗ്രിയിൽ 35 മിനിറ്റ്. അത് നിങ്ങൾ വെക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ടൈം കുറവ് കൂട്ടുക ചെയ്യുക. നോർമലായിട്ടൊരു 35 മിനിറ്റ് ആണ് കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി ബേക്കുക. അതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് നമ്മൾ പ്രീഹീറ്റ് ചെയ്യണു, സ്റ്റാർട്ട് കൊടുത്ത് പ്രീഹീറ്റ് ചെയ്യണു ഫ്രീ ആയിട്ട്. ശേഷം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകും. ഇവിടുത്തെ വോൾട്ടേജിനനുസരിച്ചായിരിക്കും. 3 വോൾട്ടേജ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ടെമ്പറേച്ചർ കിട്ടും, അതിനനുസരിച്ച് ഓഫ് ആകും. ഓഫ് ആയതിനു ശേഷം വീണ്ടും കൺവെക്ഷൻ കൊടുക്കുക, 35 മിനിറ്റ് സെറ്റ് ചെയ്യുക, സ്റ്റാർട്ട് കൊടുക്കുക. ഓക്കെ, അതായത് പ്രീഹീറ്റ് കഴിഞ്ഞ ശേഷം ഇത് വെച്ചതിന് ശേഷം ഇത് കേക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുക, കറക്റ്റ് സെൻറ്ററോട്ട് വെക്കുക. ഇടയ്ക്ക് വരുമ്പോൾ 30 മിനിറ്റ് ഒക്കെ ആകുന്ന ടൈം നമ്മൾ എടുത്ത് ചെക്ക് ചെയ്യും. ഓക്കെ, എന്തായാലും ഉപയോഗിച്ച് കുത്തി നോക്കുക, ഉള്ളിൽ എന്തൊക്കെയാണോ പ്രോപ്പറായിട്ട് അയക്കണം നോക്കാൻ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് കോമ്പി എന്നുള്ള ഓപ്ഷനാണ്. രണ്ട് ഫംഗ്ഷൻ വർക്കിംഗ് നടക്കാൻ. കോമ്പി ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളോട് 2 ബ്ലിങ്ക് ചെയ്യാനുണ്ട്. ഫസ്റ്റ് നമ്മൾ ഗ്രില്ല് സെലക്ട് ചെയ്തു. എന്ന് വെച്ചാൽ ഡയറക്റ്റ് പച്ചയായ ചിക്കൻ വെക്കുക. അപ്പോൾ ഇതിൽ മൈക്രോയും കൂടി വർക്ക് ചെയ്യും. പിന്നെ മൈക്രോ ക്ലിക്ക് ചെയ്യും. ഓക്കെ, മൈക്രോ എന്നുള്ളത് നമ്മൾ 360 മാറ്റാം. ശേഷം ടൈം സെറ്റ് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. 20 മിനിറ്റ് 25 മിനിറ്റ് സെറ്റ് ചെയ്യുക, സ്റ്റാർട്ട് കൊടുക്കുക. അപ്പോൾ ഡയറക്റ്റ് പച്ചയായ ചിക്കൻ വെക്കുമ്പോൾ നമ്മൾ കോമ്പി എന്നുള്ള ഓപ്ഷൻ ഉപയോഗിക്കുക. കോമ്പി ക്ലിക്ക് ചെയ്യുക, ഗ്രില്ലും മൈക്രോയും കൂടി കൊടുത്ത് 360 മാറ്റുക, സ്റ്റാർട്ട് ടൈം കൊടുക്കുക, സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അതേ ഓപ്ഷൻ തന്നെ കേക്കിൻ്റെ ഓപ്ഷനിൽ പിസ്സ പപ്സ് പോലത്തെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ കോമ്പി എന്നുള്ള ഓപ്ഷനിൽ കൺവെക്ഷൻ ആൻഡ് മൈക്രോ. ഓക്കെ, അപ്പോൾ 2 ഫങ്ഷൻസ് വർക്കിംഗ് നടക്കുക. കൺവെക്ഷനും നടക്കും, മൈക്രോയും നടക്കും. ബേക്കിങ്ങും ഉണ്ടാവും, വേവിക്കലും നടക്കും. ഇപ്പോൾ ഇതിൽ ഗ്രില്ലും നടക്കും, വേവിക്കലും നടക്കും. നേരത്തെ പറഞ്ഞു ആദ്യം മനസ്സിലാവണോ? ഓക്കെ, അപ്പോൾ ഫങ്ഷൻ സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്യുക, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഉള്ളൂ ഇതിൽ വരുന്ന വർക്കിംഗ് വരുന്നത് ഈ 4 കാര്യങ്ങൾ. 4 ആയിപ്പോ. ഓക്കെ, പിന്നെ മേലെ വരുന്നത് ഇത് ഓഫ് ചെയ്തു. നെക്സ്റ്റ് ഇതാക്കാം, ഇത് ഓഫ് ചെയ്തോളൂ. അല്ല കുഴപ്പമില്ല, ഇതാവും. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് സ്റ്റീം ക്ലീൻ. സ്റ്റീം ക്ലീൻ പറഞ്ഞാൽ ഇതിനകത്ത് ക്ലീൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഒരു 2 വീക്കോ 3 വീക്കോ കൂടുമ്പോൾ ഒന്ന് ക്ലീനിങ്ങിന്റെ മെത്തേഡ് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഒരു ബൗൾ എടുക്കുക, ബൗളിൽ ലേശം വെള്ളം ഒഴിക്കുക, ഒരു നാരങ്ങ പിഴിയുക, നാരങ്ങ സുറുക്കുക. അതിനുശേഷം ഇവിടെ സ്റ്റീം ക്ലീൻ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. SL1 പറഞ്ഞിട്ടൊരു കോഡ്. അപ്പോൾ സ്റ്റീം ക്ലീനിന്റെ കോഡാണ് SL1. സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ 10 മിനിറ്റ് ക്ലീനിങ്ങിന്റെ പ്രോഗ്രാം ആയിട്ട് നടക്കും. ഓക്കെ, അപ്പോൾ അതിന് ശേഷം അത് ഓഫ് ആയതിനു ശേഷം ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അത് എടുക്കുക. അതിന് ശേഷം നമ്മൾ ടവൽ ഉപയോഗിച്ചിട്ട് തുടച്ചു കൊടുക്കുക. ആകാം. ഓക്കെ, ഉള്ളിൽ എന്ത് വെക്കണം എന്ന് പറഞ്ഞു? ഒരു ബൗള് എല്ലാ ദിവസം വെള്ളം ഒഴിക്കുക, ഒരു നാരങ്ങ പിഴിയുക, എന്നിട്ട് കറക്റ്റ് സെൻറ്റർ ആക്കി വെച്ച് കൊടുക്കുക. SL സ്റ്റീം ക്ലീനിന്റെ ഷോട്ട് SL ആൻഡ് സ്റ്റാർട്ട് ചെയ്യുക. 10 മിനിറ്റ് വർക്ക് ചെയ്യും. നെക്സ്റ്റ് വരുന്നത് ലോ കലോറി മുതൽ കുക്കിംഗ് എയ്ഡ് വരെ ഓരോ കോഡായിരിക്കും. ഓരോ ഫുഡിനും ഓരോ കോഡ് വെച്ചിട്ട്. ഫസ്റ്റ് വൺ HP1 കാറ്റലോഗ് എടുത്തുക്കണം. നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് കാറ്റലോഗ് ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലോ. എന്താ ഇതിന്റെ കൂടെ കാറ്റലോഗ് ഇല്ലാത്ത? ഇപ്പോൾ സ്കാനിങ് സ്മാർട്ട് അല്ലേ? HP1 കാല ചാനാനായിട്ട് ഒരു ഫുഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കേണ്ട ഇത് അതിൻ്റെ ഫുഡിൻ്റെ കോഡ്, ഇത് ഫുഡിൻ്റെ പേര്, അതിൻ്റെ പേജ് നമ്പർ, എന്തൊക്കെ ആഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. ഡയറക്റ്റ് നമ്മൾ ഏതാണോ ഫുഡ് സെലക്ട് ചെയ്യുക, സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുക്കുക നമ്മൾ KG ചോദിക്കും, അല്ലെങ്കിൽ എണ്ണം ചോദിക്കും, അല്ലെങ്കിൽ PC ചോദിക്കും. അതായത് എത്ര നമ്മൾ വെക്കുന്ന ഏതാണോ, ഇപ്പോൾ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ ഇഡ്ഡലിൻ്റെ എണ്ണക്കാരം ചോദിക്കുക. ചായയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കപ്പിൻ്റെ എത്ര കപ്പ് നമ്മൾ വെക്കുന്നത് ചോദിക്കും. KGയുടെ ഫുഡാണെങ്കിൽ KG ചോദിക്കും. ഇപ്പോൾ KG ചോദിച്ചു, ഒരു 100 ഗ്രാമിൻ്റെ അത് കൊടുത്തു. ഇഡ്ഡലിയൊക്കെ അതിൽ പറ്റും, ഇഡ്ഡലിയൊക്കെ പറ്റും. അപ്പോൾ ഡയറക്റ്റ് സ്റ്റാർട്ട് കൊടുക്കാം. ഓട്ടോമാറ്റിക് ആയിട്ട് ടൈം സെറ്റ് ആവും, നമ്മൾ ടൈം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ വരുന്ന നമ്മുടെ നാട്ടിലുള്ള ഫുഡും പുറത്തത്തെ ഫുഡും ഏകദേശം ഉണ്ട്. അപ്പോൾ ഈ ഓപ്ഷൻ ലോ കലോറി എന്നുള്ള ഓപ്ഷനിൽ വരുന്നത് ഇവിടെ HP1 HP26 വരെയുള്ള ഫുഡുകളാണ് ഇതിൽ.
അപ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കാനുള്ള അതിൻ്റെ പേജ് നമ്പർ ഇവിടെ സൈഡിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. HP കഴിഞ്ഞ അടുത്ത് മെയിനായിട്ട് സൂപ്പ്, ഒരു സൂപ്പോള് SO വരും. അപ്പോൾ SOയിൽ വരുന്നത് 20 വരും SO. പിന്നെ കഴിഞ്ഞിട്ട് അടുത്തത് വരുന്നത് CO പറഞ്ഞിട്ട്. ഓക്കെ, അത് കഴിഞ്ഞാൽ SA. അപ്പോൾ ഇതൊക്കെ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മൂവ് ചെയ്യും. ഓക്കെ, അങ്ങനെ വരിക എന്നുള്ള അല്ലാണ്ട് ഡയറക്റ്റ് നമുക്ക് ഇതിന്ന് ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് എടുക്കാൻ നമ്മൾ എന്തായാലും ഹോൾഡ് പിടിക്കണം. ഒരു ഇത് കഴിഞ്ഞാൽ അടുത്തേക്ക് വരും. അപ്പോൾ ഇതിൽ മെയിൻ ഹെഡിങ് നമ്മൾ നോക്കുക ആദ്യം. കളർ എന്നുള്ള ഓപ്ഷനിൽ ഷോർട്ട് ഹെഡിങ്ങുകൾ കുറേ വരുന്നുണ്ട്. പക്ഷേ ഷോർട്ട് ഹെഡിങ്ങിൽ ഓരോരുത്തരും നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഒരു കോഡ് കഴിഞ്ഞാൽ അപ്പോൾ CO കഴിഞ്ഞാൽ SOയിലോട്ട് വരും. അപ്പോൾ അത് ഹോൾഡ് ചെയ്ത് പിടിച്ച് ആ ഫുഡിൻ്റെ നോക്കിയിട്ട് പേജ് നമ്പർ നമുക്ക് സ്റ്റാർട്ട് കൊടുക്കുക. ഇനി സിമ്പിളായിട്ടുള്ള മെത്തേഡ് പറഞ്ഞാൽ ഇതിൽ ഇവിടെ തന്തൂരി C എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് നമ്മളെ ഇതിൽ. തന്തൂരി C, ഈ തന്തൂരി C എന്നുള്ള ഓപ്ഷനിൽ TS1 എന്നുള്ള ഓപ്ഷൻ ഇതാണ്. ഈ TS1 എന്ന് പറഞ്ഞാൽ ഗ്രില്ല് ചിക്കൻ്റെ ഒരു കോഡാണ്.